റേഷൻ കടയിൽ നിന്ന് ലഭിച്ച പുഴുനുരക്കുന്ന അരിയുമായി ഗൃഹനാഥൻ വൈക്കം താലൂക്ക് സപ്ലൈ ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. വൈക്കം നേരേക്കടവ് വെള്ളാമ്പ്രത്ത് വി എസ് സന്തോഷാണ് നേരേക്കടവിലെ 8 നമ്പർ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ പുഴുനുരക്കുന്ന 20 കിലോ കുത്തരിയുമായി സമരത്തിനെത്തിയത്. നേരേക്കടവിലെ 8 നമ്പർ റേഷൻ കടയിൽ നിന്ന് താൻ വാങ്ങിയ 20 കിലോ കുത്തരിയിലും 5 കിലോ പച്ചരിയിലും പുഴുക്കളുണ്ടായിരുന്നെന്ന് സന്തോഷ് ആരോപിച്ചു. വൈക്കം താലൂക്കിലെ 171 റേഷൻ കടകളിൽ ഭൂരിഭാഗം കടകളിലും പുഴുക്കളുള്ള അരി ലഭിച്ചിരുന്നു. സിവിൽ സപ്ലൈസിന് അരി നൽകുന്ന 2 മില്ലുകൾ വിതരണം ചെയ്ത അരിയിലാണ് പുഴുക്കൾ ഉണ്ടായിരുന്നതെന്ന് റേഷൻ വ്യാപാരികൾ കുറ്റപ്പെടുത്തുന്നു. കോട്ടയം ചിങ്ങവനത്തെ FCA ഗോഡൌണിലെ വൃത്തിഹീനമായ സാഹചര്യമാണ് ഗോഡൌണിൽ എത്തിക്കുന്ന അരിയിൽ പുഴുവും കീടങ്ങളും ഉണ്ടാകാൻ ഇടയാക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. അതേസമയം പുഴുക്കളുള്ള അരി വിതരണം ചെയ്യരുതെന്ന് റേഷൻ വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നെന്നും ഭക്ഷ്യയോഗ്യമല്ലാത്ത അരി എത്രയെന്ന് തിട്ടപ്പെടുത്തി റിപ്പോർട്ട് നൽകിയവർക്ക് പകരം അരി നൽകാൻ നടപടി സ്വീകരിച്ചെന്നും വൈക്കം താലൂക്ക് സപ്ലൈ ഓഫീസർ ടി അജി പറഞ്ഞു. 2 മാസമായി ഭക്ഷ്യയോഗ്യമല്ലാത്ത അരി വിതരണം ചെയ്ത സംഭവത്തിൽ പരാതി വ്യാപകമായിട്ടും സിവിൽ സപ്ലൈസ് മന്ത്രി നടപടി സ്വീകരിച്ചില്ലെന്ന് വൈക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PD ഉണ്ണി ആരോപിച്ചു. സിവിൽ സപ്ലൈസ് അധികൃതരും സർക്കാരും ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിൽ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചതായി PD ഉണ്ണി പറഞ്ഞു. റേഷൻ കടയിൽ നിന്നും ഞാൻ വാങ്ങിച്ചറിയാം. ശനിയാഴ്ച വൈകിട്ട് വാങ്ങിച്ചു. വീട്ടിൽ അരിയില്ലായിരുന്നു. ആ അരി വെക്കാനായിട്ട് നോക്കിയപ്പോഴാണ് ഈ പുഴു നരച്ച അരി, അത് വെച്ചില്ല. പിറ്റേ ദിവസവും ഞായറാഴ്ച അവധിയായിരുന്നു, തിങ്കളാഴ്ച അവധിയായിരുന്നു. ചൊവ്വാഴ്ച എൻ്റെ പ്രതിഷേധം ഈ സപ്ലൈ ഓഫീസറെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് എനിക്ക് കിട്ടിയ അരിയുമായി ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാനൊരു സാധാരണ കുടുംബത്തിലുള്ളതാണ്. ഈ രാജ്യത്ത് പാവപ്പെട്ടവന് സൗജന്യം കൊടുക്കുക എന്ന് പറയുന്ന ഗവൺമെൻറ്, പാവപ്പെട്ടവന് ഇതിനേക്കാൾ നല്ലത് അവൻ റേഷൻ കട വഴി കുറുലാൻ മേടിച്ച് വിതരണം ചെയ്യുക നല്ലത്. കാരണം ഇത്ര മോശമായ അരി വൈക്കം താലൂക്കിലെ മുഴുവൻ റേഷൻ കട വഴി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി മന്ത്രി ഇടപെട്ട് ഇതിന് നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ഇതൊരു ചെറിയ സമരമായി ആരും കണക്കൂട്ടണ്ട. ഈ സമരം ഈ കേരള സംസ്ഥാനം മുഴുവൻ വ്യാപിപ്പിക്കാനുള്ള പ്രയത്നം വ്യക്തിപരമായും ഞാൻ നടത്തും.